എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവും അനിയും അനാമികയുടെ വീട്ടിൽ ചെന്നു. അവർ ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുവാണ്. മട്ടൻ കറിയൊക്കെയാണ് കേട്ടോ. മോന് മട്ടൻ കറി ഇഷ്ടമല്ലേ, കഴിക്കുക എന്ന് പറഞ്ഞാൽ വിളമ്പി കൊടുക്കുന്നുണ്ട്. അന്നേരം വേണു പറയും, ഇവളുടെ മട്ടൻ കറി നല്ല ഫേമസാണ്, നല്ല ടേസ്റ്റാണ് ഇവൾ വെച്ചാൽ എന്നൊക്കെ പറയും. അന്നേരം അനു പറയുന്നുണ്ട്, ഞാനങ്ങനെ ഒരുപാട് ഫുഡ് കഴിക്കാറില്ല എന്ന് പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ മോനെ ഇന്ന് വയറ് നിറച്ച് കഴിപ്പിച്ചിട്ടേ വിടുകയുള്ളൂ എന്ന് പറഞ്ഞ് വേണുവിന് പൊങ്ങച്ചം പറയാൻ പറ്റുന്ന ഒരവസരം വേണു വേണ്ടാന്ന് വെക്കുന്നില്ല. അന്നേരമാണ് കറക്റ്റ് വേണുവിനെ ഈ മട്ടൻ മേടിച്ചുകൊണ്ട് വന്ന് 2-3 കിലോ മേടിച്ചുകൊണ്ട് വന്ന് പൈസ കൊടുത്തിട്ടില്ല. അയാൾ അവിടുന്ന് വിളിക്കുന്നുണ്ട്. ഫോണിലേക്ക് കോൾ വരുന്നതേ കാര്യം എന്താണെന്നൊക്കെ വേണുവിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഫോൺ എടുത്തിട്ട് സംസാരിക്കുന്നത്, കുറേ അഡ്വാൻസൊക്കെ മേടിച്ചതല്ലേ, അതുകൊണ്ട് ഉടനെ ഒന്നും സാലറി ഇല്ല, 2 ദിവസം കഴിഞ്ഞേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അന്നേരം അങ്ങനെ ചോദിക്കുന്നുണ്ട്, മട്ടൻ കറിയുടെ പൈസ, മട്ടൻ്റെ പൈസ തരാനാണ് ഞാൻ പറഞ്ഞത്, വേറെ ഒന്നുമല്ല ഞാൻ ചോദിച്ചതെന്ന് പറയുമ്പോൾ, അതൊക്കെ തരാം, ഞാൻ പറഞ്ഞല്ലോ അഡ്വാൻസ് മേടിച്ചുകൊണ്ട് ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. അന്നേരം അയാൾ ഓർക്കുന്നുണ്ട്, ഇനിയിപ്പോൾ പൈസയ്ക്ക് വീട്ടിൽ പോവുകയെ നിവൃത്തിയുള്ളൂ എന്നാണ് തോന്നുന്നത് എന്ന് അയാൾ മനസ്സിലോർക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അന്നേരം കറക്റ്റ് ഫോൺ കോൾ വരുവാണ്. അത് നമ്മുടെ ജാനകി വിളിക്കുന്നതാണ്. ഇവർ വിരുന്നിന് പോകണമല്ലോ അത് പറയാൻ വേണ്ടി. അന്നേരം മോൻ്റെ അമ്മയാണല്ലോ എന്ന് പറയുമ്പോഴേക്കും രേവതി, ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമല്ലേ, ഇങ്ങോട്ട് ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് ഫോൺ എടുക്കും. ഫോൺ എടുത്ത് കഴിയുമ്പം ജാനകി പറയുന്നുണ്ട്, അതെ, അവിടുത്തെ വിരുന്ന് കഴിഞ്ഞ് അവർ ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് അവിടെ ആ നന്ദാവനത്തിലൂടെ ഒന്ന് കയറണം എന്ന് പറയും. അന്നേരം ഏത് നന്ദാവനം എന്ന് ചോദിക്കുമ്പോൾ, ഇവിടെ 2 മരുമക്കളില്ല, അവളുമാരുടെ വീട്, അവിടെ വിരുന്നിന് ചെല്ലണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകണം, പുതിയ കാറൊക്കെ മേടിച്ചതല്ലേ, അവരൊക്കെ ഒന്ന് കാണട്ടെ, അത് എങ്ങനെയാണ് മക്കളെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞ് ചെയ്യേണ്ടതെന്ന് അവരൊന്ന് പഠിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം അതൊന്നും കുഴപ്പമില്ല, പറഞ്ഞു വിട്ടോളാം എന്ന് പറയും. അന്നേരം അതിൻ്റെ കൂടെ ജാനകി പറയുന്നുണ്ട്, അവിടെ ചെന്ന് എന്തെങ്കിലും കുത്തുവാക്കൊക്കെ പറയുവാണെങ്കിൽ നല്ല മറുപടി കൊടുക്കാൻ അനാമികയോട് പറയണമെന്ന്. അനാമികയോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഒരെണ്ണം പറഞ്ഞാൽ 10 തിരിച്ചു വരുന്ന സാധനം, അത് തന്നെ അമ്മയും പറയും. അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എൻ്റെ മോള് അങ്ങനെ ഒന്നും കേട്ടിട്ട് പോരുന്ന സ്വഭാവം അവൾക്കില്ല, അതുകൊണ്ട് ഞാൻ അവളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെ വിട്ടോളാം എന്ന് പറയും. അന്നേരം ഇവരിങ്ങനെ ഫോൺ വിളിക്കുമ്പം നന്ദാവനത്തിലോട്ട് ചെല്ലണം എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത് അനാമികയുടെ മുഖം മാറും. അനി അത് ശ്രദ്ധിക്കുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം ഈ കാര്യങ്ങൾ പറയുവാണ് രേവതി. അന്നേരം അനി പറയുന്നുണ്ട്, ഈ കാര്യം ഇന്നലെ മുത്തശ്ശൻ എന്നോട് പറഞ്ഞായിരുന്നു എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതെ, എനിക്ക് അങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വരികയില്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഒരു കാര്യം മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതേപടി അനുസരിക്കുന്ന കൊച്ചുമക്കളാണോ ഉള്ളത്, അതുകൊണ്ട് എനിക്ക് പോകണം. ഇനിയിപ്പോൾ നിനക്ക് പറ്റിയല്ല എന്നുണ്ടെങ്കിൽ നിനക്കും പലയിടത്തും പോകേണ്ട സന്ദർഭം വരുമല്ലോ, അന്നേരം ഞാനും അത് അംഗീകരിച്ച് തന്നെന്ന് വരില്ല എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് എഴുന്നേറ്റ് പോകും. അന്നേരത്തേക്കും അനാമികയോട് വീണു പറയുക, മോൾ എന്തിനാണ് പോകാതിരിക്കുന്നത്, പുതിയ കാറൊക്കെ ആയിട്ട് അവിടെ ഒന്ന് പോയിട്ട് വാ, അതിന് വേണ്ടാന്ന് വെക്കേണ്ട കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞെന്ന് സെറ്റാക്കുന്നുണ്ട് വേണും രേവതിയും കൂടെ അനാമികയെ. പിന്നീട് നമ്മുടെ നയനെയും ആദർശിനെയും കാണിക്കുന്നുണ്ട്. നയന റൂമിലേക്ക് ഒരു ജിഗി വെള്ളമൊക്കെ ആയിട്ട് വരുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛന് കാറ് മേടിച്ച് തരാനുള്ള ആസ്തിയൊന്നുമില്ല, പിന്നെ ഓണത്തിന് നല്ല സെയിൽസ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് 2 കമ്മൽ ഞങ്ങൾക്ക് മേടിച്ച് തന്നത് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അപ്പം ഒരു ബൈക്കൊക്കെ ലോണില്ലാണ്ട് മേടിക്കാനുള്ള പൈസ നിൻ്റെ അച്ഛൻ്റെ കയ്യിലുണ്ടല്ലോ, കാരണം ഇപ്പോൾ സ്വർണ്ണത്തിന് അതുപോലെ വിലയാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണെന്ന് ഉമ്മ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനോട് ഇനി വിളിക്കുമ്പോൾ പറയണം, ഇങ്ങനെ പൈസ കളയേണ്ട കാര്യമൊന്നുമില്ല, ആ പൈസയെല്ലാം സൂക്ഷിച്ചു വയ്ക്കാം, നന്ദുവിൻ്റെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാം എന്ന് പറയും. എന്നിട്ട് ആദർശ് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, പൈസയിലൊന്നും വലിയ കാര്യമില്ല, പിന്നെ നമ്മുടെ ആവശ്യങ്ങൾക്ക് പൈസ വേണം, അത്രമാത്രം. പിന്നെ ഈ അനാമികയുടെ വീട്ടിൽ നിന്ന് അവർ ഈ കാണിക്കുന്ന മൊത്തം ഒരു ഷോ ഓഫ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിൻ്റെ വീട്ടുകാരെ കൊച്ചാക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അനാമികയുടെ അച്ഛൻ്റെ കയ്യിലും ഒരുപാട് പൈസ ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, അത് വിവാഹത്തിൻ്റെ അന്ന് എനിക്ക് മനസ്സിലായതാണ്. അവർക്ക് എന്തൊക്കെയോ ബാധ്യതകളുണ്ട്, അത് തീർക്കാൻ വേണ്ടിയാണ് ഇവിടുന്ന് സ്വർണം പോയത് എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് ആദർശ് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്കും അതിൽ നല്ല സംശയമുണ്ട്, അത് അവൾ തന്നെയായിരിക്കും എടുത്തത്, അല്ലാതെ വേറെ ആരും എടുക്കാൻ യാതൊരു ചാൻസും ഇല്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇവിടെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാറുള്ളത് അഭിയും അപ്പച്ചിയുമാണ്, ഏതായാലും അവരല്ല എന്നറിഞ്ഞ സ്ഥിതിക്ക് അനി ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിൽക്കില്ല, അപ്പം സംശയിക്കാൻ പറ്റുന്നത് അനാമികയെ മാത്രമാണല്ലോ എന്ന് ആദർശ് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇനിയിപ്പം അനിയെ 3 ബ്രാഞ്ച് ഏൽപ്പിക്കുവാണ്, ഇനി അനിയുടെ കൂടെ അനാമികയും കൂടെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്ന് ആദർശേട്ടൻ അനിയോട് പറയണം. അവിടുന്ന് വല്ല സ്വർണ്ണവും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ വല്ല പാവങ്ങളെയായിരിക്കും സംശയിക്കുന്നത്, ഇനി അതിൻ്റെ പരാതിയും കൂടെ നമ്മൾ കേൾക്കേണ്ടി വരുമെന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് പല കാര്യത്തിലും സംശയമുണ്ട്, പിന്നെ ഞാൻ അതിൽ കൂടുതൽ ഊന്നൽ കൊടുക്കാത്തത് അനിയുടെ ജീവിതം തകർന്നു പോകാതിരിക്കാനാണ്, പിന്നെ മുത്തശ്ശനും ഒന്നും അറിയിക്കേണ്ട എന്നോർത്തു, അല്ലാതെ എനിക്കിതൊന്നും മനസ്സിലാഞ്ഞിട്ടൊന്നും അല്ല എന്ന് ആദർശം പറയുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയും കനകയും ഒക്കെ ആട്ടോ. അപ്പം പെട്ടെന്ന് വിരുന്നിന് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു ടെൻഷൻ, എന്തൊക്കെയാണ് ഒരുക്കണ്ടേ, അതുപോലെ വീട് വൃത്തിയാക്കിയിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അന്നേരം കനക പറയുന്നുണ്ട്, ഞാൻ പാചകമൊക്കെ നന്നായിട്ട് ചെയ്തോളാം, നിങ്ങളിവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്. പിന്നെ മോള് പറഞ്ഞത് എന്ത് കാര്യത്തിനും വഴക്കുണ്ടാക്കുന്ന ഒരു പെങ്കൊച്ചാന്ന, എന്തിനും ഒരു കുറ്റം കണ്ടുപിടിക്കുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് നല്ല രീതിയിലെല്ലാം ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കനക അടുക്കളയിലേക്ക് പോകും. അന്നേരം നന്ദു പറയുന്നുണ്ട് ഗോവിന്ദനോട്, ഇനിയിപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ ഇവിടുന്ന് മാറി നിൽക്കാം, എന്നെ കണ്ട അവൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന്. അന്നേരം ഗോവിന്ദൻ പറയാം, അതിൻ്റെ കാര്യമൊന്നുമില്ല, മോൾ ഇവിടെ തന്നെ ഇരുന്നാൽ മതി എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനെ വിളിക്കും. എന്നിട്ട് അവിടെ എന്തായി മോളെ എന്ന് ചോദിക്കുമ്പോൾ, ചേച്ചി രാവിലെയല്ലേ വിളിച്ച് പറഞ്ഞേ, അതുകൊണ്ട് അമ്മ പാചകത്തിലാണ്, ഇവിടെ ഞാനും അച്ഛനോട് ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഇടാൻ വേണ്ടി തുടങ്ങുവാണ് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, പറ്റുന്ന രീതിയിൽ നന്നായിട്ട് ചെയ്യുക, എന്തൊക്കെ ചെയ്താലും കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു സാധനമാണ് അനാമിക എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഏതായാലും ഞാൻ ഇവിടുന്ന് കുറച്ച് നേരത്തേക്ക് അങ്ങ് മാറി നിൽക്കാമെന്ന് പറയും. എന്നിട്ട് നയന പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, ഏതായാലും അനിയുടെ വിവാഹം കഴിഞ്ഞു, ഇനി അവൾ നിന്നെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് മോൾ അവിടെ തന്നെ നിന്നാൽ മതി. പിന്നെ നിന്നേക്കാൾ വലിയ ക്വാളിറ്റിയൊന്നും അവൾക്കില്ല. പിന്നെ ഇവിടുന്ന് ആ സ്വർണം കാണാതെ പോയില്ലേ, അതിൻ്റെ പേരിൽ എനിക്കും ആദർശനും നല്ല സംശയമുണ്ട് അവളെ. പിന്നെ വേറെ കുറച്ച് പേര് അവളെ തലയിൽ കയറ്റിക്കൊണ്ട് നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ സംശയമൊന്നും മുന്നോട്ട് കൊണ്ടുപോകാത്തത്, പോലീസ് കേസൊക്കെ വേണ്ടാന്ന് വെച്ചത് മുത്തശ്ശനെയും കൂടി ഓർത്തിട്ടാണ്. ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ, ഇനി അങ്ങനെ ഒരു സങ്കടം മുത്തശ്ശന് കൊടുക്കണ്ട എന്ന് കരുതിയാണ് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മുടെ അച്ഛനെയും അമ്മയും പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതല്ലേ ചെയ്യും, അത് ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യമായെന്ന് പറയും. എന്നിട്ട് ഇവരിങ്ങനെ സംസാരിക്കുന്നേക്കും ഗോവിന്ദൻ ഫോം മേടിക്കും. എന്നിട്ട് പറയും, അതൊന്നും മോള് കാര്യമാക്കണ്ട, പോലീസ് സ്റ്റേഷനിൽ കയറിയെങ്കിലും അവിടെ വലിയ ബുദ്ധിമുട്ടൊന്നും നമുക്കുണ്ടായില്ലല്ലോ, കേസും ഒഴിവായി കിട്ടി, അതുകൊണ്ട് അതങ്ങ് മറന്നേരെ, അത് അച്ഛനും അമ്മയും അങ്ങ് സഹിച്ചോളാം എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഏതായാലും നല്ല രീതിയിൽ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലെല്ലാം ചെയ്യേ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയും, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് ചെയ്യും, ഇനിയിപ്പം നമ്മളിൽ ഒരു പ്രശ്നങ്ങളുണ്ട്, അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. ഫോം വെച്ച് കഴിയുമ്പം നന്ദു പറയും, അവളെ കല്യാണത്തിന് മുമ്പ് കുറേ ഗുണ്ടുകൾ തട്ടിക്കൊണ്ടു പോയതാണ്, അന്ന് ഞാനും നയനേച്ചിയും കൂടെ കൂടിയാണ് അവളെ രക്ഷിച്ചത്, എന്നിട്ട് അതിൻ്റെ നന്ദിയില്ലാണ്ട് അതും എൻ്റെ തലയിൽ വയ്ക്കാനാണ് അവൾ ശ്രമിച്ചത് എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതെല്ലാം കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പം നമ്മൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ട എന്ന് പറയും. ഈ സമയം നമ്മുടെ അനാമികയുടെ വീട്ടിൽ നല്ല ടെൻഷനാണ് വേണുവിന്, വേറൊരാളുടെ കാർ എടുത്തുകൊണ്ട് വന്നിട്ടാണല്ലോ അദാനിക്ക് സമ്മാനമായിട്ട് കൊടുത്തത്. അന്നേരം പറയുന്നുണ്ട്, അനന്തപുരിയിലെ ചെറുക്കന് വണ്ടി ഓടിക്കാനൊക്കെ അറിയാം, എങ്കിലും അത് അങ്ങനെ എവിടെയെങ്കിലും തട്ടോ മുട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്പർ പ്ലേറ്റ് പോലും കിട്ടാത്ത വണ്ടി ആകെ പ്രശ്നമാകും എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, ഈ ഐഡിയ ഒക്കെ വേണുവേട്ടൻ്റെ തന്നെയല്ലേ, പിന്നെ ആരോട് പരാതി പറയാനാ എന്നിങ്ങനെ ചോദിക്കും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അവിടുന്ന് ഇറങ്ങി വരും കേട്ടോ. അനാമികയും അനിയങ്ങളുടെ വിരുന്നിന് പോകാൻ റെഡിയായിട്ടാണ് ഇറങ്ങി വരുന്നത്. അന്നേരം അവിടെ ഇറങ്ങി വന്ന് കഴിയുമ്പോഴേക്കും വീണു പറയുവാണ് അനിയോട്, മോളെ കൊണ്ടുപോകുന്ന ഒക്കെ ശരിയാണ്, ഇതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവന്നേക്കണമെന്ന്. അന്നേരം മനസ്സിലാകാത്ത രീതിയിൽ ഇങ്ങനെ അനി മുഖത്തേക്ക് നോക്കും. അന്നേരം പറയുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല, അവിടെയുള്ളവരുടെ സ്വഭാവം അറിയാലോ, അവിടെ ഒരുത്തി മോനെ നന്നായിട്ട് ആഗ്രഹിച്ചതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം രേവതിയും പറയുന്നുണ്ട്, അവൾക്ക് അസ്ഥിക്ക് പിടിച്ച പ്രേമമല്ലായിരുന്നു മോനോട്, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതാ എന്ന് പറയും. അന്നേരം വേണു എടുത്ത് പറയാം, എന്തെങ്കിലും ഭക്ഷണമൊക്കെ തരുവാണെങ്കിൽ മോൻ കഴിച്ചിട്ടേ മോൾക്ക് കൊടുക്കാവുള്ളൂ എന്നൊക്കെ. ഇത് കേൾക്കുന്നതേ ദേഷ്യം വരുന്നുണ്ട് എനിക്ക്. അനി പറയുന്നുണ്ട്, അവർ അങ്ങനെയുള്ള മനുഷ്യരൊന്നുമല്ല, നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നവരാണ്, നല്ല വൃത്തിയായിട്ട് അവർ ഭക്ഷണം ഉണ്ടാക്കി തരുള്ളൂ, അതുകൊണ്ട് ഈ രീതിയിലുള്ള സംസാരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പ്രത്യേകിച്ച് ഈ രീതിയിൽ വില കുറഞ്ഞ രീതിയിൽ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയും. അന്തേക്കും വേണുവിനെ അങ്ങ് അടിയിട്ടിയോലോ ആവേ. അന്നേരം വേണു, അതൊന്നുമല്ല, ഞാനൊന്ന് മോനെ ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, മോന് വണ്ടിയൊക്കെ നന്നായിട്ട് ഓടിക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, നമ്പർ പ്ലേറ്റ് പോലും കിട്ടിയിട്ടില്ല, എവിടെയും തട്ടോ മുട്ടോ ഒന്നും ചെയ്യിക്കല്ലേ, കുറച്ച് നാൾ പുതിയതായിട്ട് ഇരിക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുക. അന്തേക്കും അനി പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ഞാൻ കമ്പനി വിളിച്ച് പറഞ്ഞോളാം, അവിടുന്ന് അവർ വണ്ടി വിട്ടോളൂ, ഞാൻ ആ വണ്ടിയെ പൊക്കോളാന്ന്. അന്നേരം അതുകൊണ്ടൊന്നുമില്ല, പുതിയ വണ്ടി മോന് വേണ്ടി മേടിച്ചില്ല, മോനെ കൊണ്ടുപോക്കോ, ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും അനാമിക പറയുവാണ്, വണ്ടിയാകുമ്പം തട്ടും മുട്ടും ഒക്കെ ചെയ്യും, അങ്ങനെ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് നമുക്ക് 60 ലക്ഷത്തിൻ്റെ പുതിയ മോഡൽ വന്നിട്ടുണ്ടെന്നല്ല അച്ഛൻ പറഞ്ഞു, അതങ്ങ് മേടിക്കാമെന്ന് പറയും. അന്നേരത്തേക്കും വേണു പറയുക, മോളെ പുതിയ വണ്ടി മേടിച്ചിട്ട് കുറച്ച് ദിവസമെങ്കിലും ഉപയോഗിക്കാതെ എങ്ങനെയാണ് കൊടുക്കുന്നത്, ഒരുപാട് രൂപ നഷ്ടം വരുമെന്ന് പറയുന്നു. അധികം അതിൻ്റെ കൂടെ തള്ളാണ് രേവതി പറയുക, അതെങ്ങനെയാണ് മോൾ എന്ത് വേണമെന്ന് പറഞ്ഞാലും അതിൻ്റെ ഇരട്ടിയെ അച്ഛൻ മേടിച്ച് കൊടുക്കുകയുള്ളൂ, അത് മോൾക്ക് അങ്ങ് ശീലമായി, അതുകൊണ്ട് അവൾക്ക് പൈസയുടെ വില അറിയത്തില്ല എന്ന് രേവതി അതിൻ്റെ കൂടെ പറയുക. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ ഇത് പൊങ്ങച്ചമാണെന്നും ചുമ്മാ തള്ളാണെന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അന്നേരം അനി ഇങ്ങനെ പുച്ഛഭാവത്തിൽ ചിരിക്കും. എന്നിട്ട് പറയും, ആയിക്കോട്ടെ എങ്കിൽ ഞങ്ങളങ്ങ് പൊക്കോട്ടെ എന്ന് വയ്ക്കും.
അന്നേരം പോയിട്ട് വാ മോനെ എന്ന് പറയും. അവരങ്ങ് പോരുക. അവരിങ്ങനെ ഇറങ്ങി പോന്ന് വണ്ടി കയറി പോകുന്ന കാണുമ്പോഴത്തേക്കും വേണു രേവതിയോട് പറയുവാണ്, കണ്ടവൻ്റെ വണ്ടിയാണെങ്കിലും മോളും അവനോട് ആ വണ്ടിയിൽ കയറി പോകുന്ന കാണുമ്പോൾ ഇത്തിരി പവറൊക്കെ ഉണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം രേവതി പറയുന്നുണ്ട്, പിന്നല്ലാണ്ട് ഞാൻ അയൽവക്കക്കാരോടൊക്കെ പറഞ്ഞത് അനന്തപുരിയിൽ നിന്ന് നമുക്ക് മേടിച്ച് തന്ന വണ്ടിയാണ് സ്ത്രീധനമായിട്ട് എന്ന് പറയും. അന്നേരം വേണു ചോദിക്കും, സ്ത്രീധനോ? അത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതല്ലേ എന്ന്. അന്നേരം പറയും, അതൊക്കെ ശരിയാണ്, പക്ഷേ ഞാൻ ഇവിടെയുള്ള എല്ലാവരോടും പറഞ്ഞത് അനന്തപുരിക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് മോളെ, അതുകൊണ്ട് മോൾക്ക് ഒരുപാട് സാധനങ്ങളും ഗിഫ്റ്റും സ്വർണ്ണവും കാറും ഒക്കെ അവർ തന്നെയാണ് മേടിച്ചു കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം വേണു പറയും, പിന്നെ ഇതുപോലെ പൊങ്ങച്ചൻ പറയാൻ നിന്നെ കഴിഞ്ഞ് വേറെ ആളുള്ളതെന്ന് എനിക്കറിയാലോ, ഏതായാലും നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേണു അങ്ങ് പോകുന്നു. അങ്ങനെ അനിയും അനാമികയും കൂടെ വന്നിരിക്കുവാണ് നന്ദാവനത്തിലേക്ക്. ഇവർ വരുന്നതേ നന്ദ് കണ്ടു. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അതാരാ മോളെന്ന്. ഗോവിന്ദന് പെട്ടെന്ന് മനസ്സിലാവില്ല. അന്നേരം അത് അനാമികയാണ് എന്നുകൊണ്ട് നന്ദു നേരെ അകത്തേക്ക് പോകും. ഏതായാലും വന്നിറങ്ങുന്നതേ അനാമികയുടെ ചൊറിച്ചിൽ തുടങ്ങൂട്ടോ. അനാമിക അന്നേരം, ഇവിടെ ഒന്നും ഒരു വൃത്തിയില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ദേഷ്യം വരുന്നുണ്ട് എനിക്ക്. കയറി വാ നീ എന്ന് പറയും. അവർ കയറി വരുന്നേക്കും ഇറങ്ങി വരുന്നുണ്ട് ഗോവിന്ദനും കനകയും കൂടെ. അയ്യോ നിങ്ങൾ വരുന്ന രാവിലെയാണ് നയനെ വിളിച്ചു പറഞ്ഞത്, അതുകൊണ്ട് ശരിക്കൊന്നും ഒരുക്കാൻ പറ്റിയില്ല എന്ന് പറയും. അന്നേക്ക് അനാമിക പറയുവാണ്, അതെ എൻ്റെ വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്നിന് പോകുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞിരിക്കും അങ്ങോട്ട് ചെല്ലുന്നുണ്ടോ എന്ന്, അതാണ് മര്യാദ എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഏട്ടത്തി മര്യാദകേട് കാണിച്ചതൊന്നുമല്ല, നിൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാം ഏട്ടത്തിക്ക്. നീ ഇങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴായിരിക്കും വഴിയുടെ നടുക്ക് വെച്ച് പിന്നെ അലമുണ്ടാക്കുന്നത്, ചിലപ്പോൾ വണ്ടി തിരിച്ചു വിട്ടേണ്ടി വരും, അതുകൊണ്ടാണ് ഏട്ടത്തി പറയാതിരുന്നത് എന്ന് പറയും. അതൊക്കെ അനാമിക, നിനക്ക് എന്നെ കുറ്റപ്പെടുത്താൻ മാത്രമേ നല്ല ഉശിരുള്ളല്ലോ എന്ന് പറഞ്ഞ് അനാമിക അങ്ങോട്ട് അലമുണ്ടാക്കുക. അന്നേരം ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഗോവിന്ദനും കനകയ്ക്കും എന്തോ പോലെയാവും. അന്നേരം ഗോവിന്ദൻ ചോദിക്കും, നിങ്ങൾ വഴക്കുണ്ടാക്കാനാണ് ഇങ്ങോട്ട് വന്നേ, അകത്തോട്ട് വാ എന്ന് പറയും. രണ്ടുപേരെയും കൂടെ വിളിച്ച് അകത്തേക്ക് പോകേണ്ടതുമാണ്. അന്നേരം അനാമിക മനസ്സിലോർക്കുന്നുണ്ട്, അവളെ എവിടെയെങ്കിലും കണ്ടില്ലല്ലോ എന്ന്, നമ്മുടെ നന്ദുവിനെ. ഈ സമയം നന്ദു മുറിയിൽ പോയിരിക്കുക, പുറത്തേക്ക് ഇറങ്ങണോ അങ്ങോട്ട് ചെല്ലണോ എന്നൊക്കെ ഓർത്ത് ആകെ ഒരു ടെൻഷനിലാണ് നന്ദു. ഏതായാലും അവരവിടെ വന്നിരിക്കുന്നു. അന്നേരം കനക അവർക്ക് കുടിക്കാനായിട്ടൊരു ജ്യൂസ് കൊണ്ട് കൊടുക്കും. അന്നേരം നന്ദു എന്ത് ചെയ്യുന്ന അനി ചോദിക്കുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, വീട്ടിൽ ഗസ്റ്റ് വന്നപ്പോൾ ഒന്ന് ഇറങ്ങി വരാനുള്ള മര്യാദ പോലും കാണിക്കാത്ത അവളെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് അനാമിക പറയും. അന്നേരം കനക പറയുന്നുണ്ട്, മോൾക്ക് അവളെ അത്ര ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് അവളിങ്ങോട്ട് വരാത്ത, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു, അതുകൊണ്ട് ഇനി അവൾ ഒളിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിൽ കളങ്കമില്ലെങ്കിൽ ഇവിടെ വന്ന് സംസാരിച്ചേനെ, അതുള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നിൻ്റെ സ്വഭാവം നന്നായിട്ട് നന്ദുവിനറിയാം, ഒരു കാര്യവും പോസിറ്റീവായിട്ട് എടുക്കുകയില്ലെന്നും അവൾക്കറിയാം, അതുകൊണ്ടാണ് അവൾ ഇങ്ങോട്ട് വരാത്തത്, ഓരോരുത്തരും സ്വഭാവം അനുസരിച്ചല്ലേ ഓരോരുത്തർ പെരുമാറുന്നത് എന്ന് പറയും. അന്നേരം അവിടെ അലമ്പുണ്ടാക്കുവാണ് അനാമിക. അല്ലെങ്കിലും ഇവരെ പറ്റിയൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ നിനക്ക് ഭയങ്കര വേദനയാണല്ലോ, നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത് എല്ലാവരും മുമ്പ് വെച്ച് കുറ്റപ്പെടുത്താനാണോ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, നിൻ്റെ വായിൽ നിന്ന് വരുന്നതിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നതെന്ന്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയ്ക്ക് വൈകി ജ്യൂസ് കുടിച്ചിട്ട് അതങ്ങ് കൊണ്ടങ്ങ് തിരിച്ച് വെക്കും അനാമിക. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിനെന്തോ ക്ലോറിൻ്റെ ചുവ പോലെ, കുടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇവിടെ നല്ല വെള്ളമാണല്ലോ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അതെ, സ്ഥിരമായിട്ട് കുടിക്കുന്നവർക്ക് അത് മനസ്സിലാവില്ല, പുറത്തുനിന്ന് വന്ന് കഴിക്കുന്നവർക്ക് പെട്ടെന്ന് അതിൻ്റെ ടേസ്റ്റും മണമൊക്കെ മനസ്സിലാവും, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയുള്ള ടേസ്റ്റോ മണമോ ഒന്നും കിട്ടിയില്ല, എനിക്ക് നന്നായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് കഴിക്കും. അന്നേരം അനാമിക മനസ്സിലോർക്കുക, ഇനി ഒരിക്കലും ഇവൻ ഈ വീട്ടിലോട്ട് വരാത്ത രീതിയിൽ കുളവാക്കണമെന്ന്. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന അനാമിക കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും.